സമസ്ത കേരള ജമയത്തുൽ ഉലമയുടെ 100-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനം ഇന്ന് നടക്കും. ബംഗളൂരുവിൽ നടക്കുന്ന സമ്മേളനത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന് പുറത്ത് സമസ്തയുടെ സമ്പൂർണ്ണ മുശാവറ യോഗവും ചേരും. ബംഗളൂരുവിൽ നിന്ന് സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. സാജിദ്, എങ്ങനെയാണ് സമ്മേളനത്തിലുള്ള ഒരുക്കങ്ങൾ അവിടെ പുരോഗമിക്കുന്നത്? എല്ലാ തയ്യാറെടുപ്പുകളുമായോ? ഫരിഷ, കേരളത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക സംഘടനയായ സമസ്ത കേരള ജമിയത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അതിവിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. ഇതിന്റെ ഭാഗമായി ബംഗളൂരുവിലെ മൈതാനത്താണ് ഈ പരിപാടി. ഇവിടെ ഈ കൊട്ടാരം മൈതാനത്ത് അതിവിപുലമായ പരിപാടികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ വേദിയിൽ തന്നെ ഒരേ സമയം 300-ഓളം നേതാക്കൾക്ക് ഇരിക്കാം. ഇന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, ഗതാഗത മന്ത്രി ജോർജ് അടക്കമുള്ള, അതുപോലെ തന്നെ സ്പീക്കർ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക ഗസ്റ്റാണ്. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ നിന്ന് സർക്കാർ പ്രതിനിധികളാണ് അദ്ദേഹത്തെയും അതുപോലെ തന്നെ 19 മുഷാവർ അംഗങ്ങളെയും സ്വീകരിക്കുക. പിന്നീട് ഹോട്ടൽ അറ്റ്ലാന്റിക് ഇൻ എന്ന ഹോട്ടലിൽ വെച്ച് സമസ്തയുടെ സമ്പൂർണ്ണ മുഷാവറ യോഗം ചേരും. ഈ 100 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഈ കേരളത്തിന് പുറത്ത് സമസ്തയുടെ ഒരു മുഷാവറ യോഗം ചേരുന്നത്. ഇപ്പോൾ നിരവധി പ്രവർത്തകർ, ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു. ഇനിയും 10,000 ഇങ്ങോട്ട് എത്തി വലിയൊരു ജനസാഗരമാകും എന്നതിൽ സംശയമില്ല. ആളുകളെല്ലാം തന്നെ സന്തോഷത്തിലാണ്. നിങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലാണോ? നല്ല പ്രതീക്ഷയിലാണ്. നമ്മള് സമസ്തന്റെ സമ്മേളനമായിട്ട് തന്നെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. അങ്ങനെ തന്നെ വന്നെയാണ്. നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നതാ? ഞങ്ങള് വയനാട്, വയനാട് തരുവണ, കാസർഗോഡ് കണ്ണൂർ ഉപ്പിനങ്ങടി, വയനാട് തെങ്ങുമുണ്ട, പടിഞ്ഞാറത്തറ പഞ്ചായത്ത് തെങ്ങുമുണ്ട ശാഖയിൽ വരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി പുറപ്പെട്ടു. നിരവധി വാഹനങ്ങളാണ്, വളരെയധികം ബ്ലോക്കോടുകൂടിയാണ് രാത്രി തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. നിരവധി വാഹനങ്ങളാണ് ഇവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും കൂടുതൽ ജനസാഗരം ഇവിടെ എന്തായാലും സാക്ഷിയാവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കർണാടകക്കാരെങ്കിലും ഉണ്ടോ? ഇപ്പോ ഈ സമസ്തയുടെ ഒരു പരിപാടി ഇവിടെ വെക്കണമെന്ന് ഈ കർണാടകയിലുള്ള ആളുകളുടെ വലിയൊരു ആവശ്യമായിരുന്നു എന്നുള്ളതാണ് സമസ്ത നേതാക്കളൊക്കെ പറയുന്നത്. നിങ്ങളിത് പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞോ? ഞങ്ങൾക്ക് കേരളത്തിൽ പല സമ്മേളനം തുമ്പാ സമ്മേളനങ്ങൾ നടത്തിയത്, ആദ്രെ കർണാടകദി ഇതുവരെ നടത്തിലില്ല. കർണാടകദി അതെഷ്ടോ സമസ്ത കാര്യകർത്തർ ഒന്ന് ആശയാഗിത്തു. കർണാടകദി ഒന്ന് സമസ്തത സമ്മേളനം നടിബേക്കുന്ന ഇൻഷാല്ല അത് ഇവത്തു നെറവേറലിത്തെ. ലക്ഷാന്തര സുന്നി കാര്യകർത്തര കനസു ഇല്ലിന കർണാടകദിവ ഇൻഷാല്ല സമസ്ത നമ്മ ബേടിക്കയു ഈടേരിസി സമസ്ത 100-ാം വാർഷികത ഉദ്ഘാടന സമാരംഭ ടിപ്പു സുൽത്താനറ പുണ്യ ഭൂമിയാദ ഈ മണ്ണിനല്ലി ഇസ്ലാമിന വൈഭോഗവിരുവ ഈ മണ്ണിനല്ലി സമസ്ത ഘോഷിച്ചു. സമസ്ത കർണാടകദിവ എല്ലാ ಸಮಸ್ತ ಅಭಿಮಾನಿಗಳಿಗೆ ಒಂದು ರೋಚಕ ನಿಮಿಷವಾಗಿದೆ ಇನ್ಶಾಲ್ಲಾ. ಇಂದು ಎಲ್ಲ ಪ್ರತಿಯೊಂದು ಊರಿನಿಂದ ಪ್ರತಿಯೊಂದು ಯೂನಿಟ್ ಕೇಂದ್ರದಿಂದ ಕರ್ನಾಟಕದಿಂದ ಬಸ್ ವ್ಯವಸ್ಥೆ ಇದೆ. ರೈಲಿನ ಮುಖಾಂತರ ಅಥವಾ ಸೈಕಲ್ಗಳ ಮುಖಾಂತರ, ಬಸ್ಗಳ ಮುಖಾಂತರ ಕೆಲವರು ನಡೆದುಕೊಂಡು ಬರುವ ಮೂಲಕ ಹರಕೆಗಳ ಮೂಲಕ ಬರ್ತಾ ಇದ್ದಾರೆ. ಇದೊಂದು ರೋಚಕ ನಿಮಿಷವಾಗಿ ಇಂದು ಜನಸಾಗರದೊಂದಿಗೆ ಕರ್ನಾಟಕ ಕಂಡು ಕೇಳರಿಯದ ಸಮಸ್ಥೆಯುಡೆ ವಾರ್ಷಿಕ 100-ಆಂ ವಾರ್ಷಿಕ ಉದ್ಘಾಟನಾ ಸಮ್ಮೇಳನತನಾಯಿಟ ಬೆಂಗಳೂರು ಒರುಗಿ ಕಳೆದಿರಿಕೆಯಾನ. ಒಪ್ಪಂ ತನೆ ಅವಡೇಕ ಇನ್ನ ನಿರವಧಿ ಪ್ರಮುಖರಾಯ ವ್ಯಕ್ತಿಗಳು ಎತ್ತುನುಂಡ. ಕರ್ನಾಟಕ ಮುಖ್ಯಮಂತ್ರಿ ಉಪಮುಖ್ಯಮಂತ್ರಿ ಒಕ್ಕೆ ಪಂಗೆಡುಕುನುಂಡ. ಒಪ್ಪಂ ತನೆ ಚರಿತ್ರತಿ ಆದ್ಯಮೈಟ ಕೇರಳತನ ಪುರತ സമസ്തയുടെ സമ്പൂർണ്ണ മുശാവറ യോഗവും ഇന്ന് ചേരുകയാണ്. വിവരങ്ങൾ ബംഗളൂരുവിൽ നിന്ന് നൽകിയത് സാജിദ് അജ്മലാണ്.